ഹായ് ഗൈസ്, എന്തൊരു പൊരിഞ്ഞ വെയിലാണ് ഇപ്പോൾ. കുറച്ച് തണുത്ത വെള്ളം കുടിക്കാൻ നമുക്ക് ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഫ്രിഡ്ജ് പൊളിഞ്ഞ് കയ്യിലിരിക്കണം. അങ്ങനെ നേരെ നമ്മൾ ഫ്രിഡ്ജ് വാങ്ങാൻ പോയി. അങ്ങനെ ബസ്സിലും കയറി എസ്കലേറ്ററും കയറി അവസാനം ഷോപ്പിലെത്തി ആദ്യം കണ്ട ഫ്രിഡ്ജ് നമ്മൾ അങ്ങെടുത്തു. ഇതാണ് ആ ഫ്രിഡ്ജ്. അങ്ങനെ ഞാൻ അമ്മ എവിടെ നോക്കിയപ്പോൾ അങ്ങനെ നമ്മളൊരു സ്റ്റൗവും വാങ്ങി, പിന്നെ ഒരു ഗ്രൈൻഡറും വാങ്ങി, പിന്നെ ഒരു കുക്കറും കൂടി വാങ്ങി. അങ്ങനെ പൈസ എല്ലാം പൊട്ടിച്ച സന്തോഷത്തിൽ നമ്മൾ ലുലു നിറങ്ങി. നേരെ പോയൊരു ബിരിയാണി അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം തീർത്ത് നമ്മൾ വീട്ടിൽ പോവാണ് ഗൈസ്. ഓക്കെ, ബൈ.